എന്നുവെന്നതിന് മറുപടി ഞാൻ പറഞ്ഞതല്ല, ഞാൻ എക്സ്പ്ലെയിൻ ചെയ്ത് എൻ്റെ ടാക്സ് റിട്ടേൺസിൻ്റെ മുഴുവൻ ഡീറ്റെയിൽസും അവിടെ വെച്ചു. എൻ്റെ അഫിഡവിറ്റ് ഇസ് ഓൾറെഡി ഇൻ പബ്ലിക് ഡൊമെയിൻ. എന്നിട്ട് പിന്നെ നോക്കിയിട്ട് പിന്നെ പിന്നെ ഓരോ ചോദ്യങ്ങൾ, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. അല്ലാണ്ട് വേറെ ഒന്നും എനിക്ക് തോമസ് ഐസക്കായിട്ട് എന്തെങ്കിലും ബന്ധമുണ്ടായിട്ടാണ്. ഞാനും അതേമായിട്ട് ഒരു രീതിയിലുള്ള വ്യക്തിപരമായ അടുപ്പവും ഇല്ല, വേറെ രീതിയില്ല. കണക്ക് പരിശോധിക്കാൻ അറിയാവുന്ന ആരെങ്കിലും ഒരാൾ വന്ന് പരിശോധിച്ചിട്ട് പറയൂ. എന്നാൽ ചുമ്മാ അവിടെ ഇവിടെ ഇരുന്ന് പറഞ്ഞിട്ട് കാര്യമുണ്ടോ? ഇതല്ലാണ്ട് എന്താ പറയാ? അതെ, അല്ല ഞാൻ പറഞ്ഞു, എനിക്ക് ഒരുപാട് കാര്യങ്ങൾ ചെയ്യാനുണ്ട്. ഞാൻ ഇപ്പോൾ പുതുപ്പള്ളിയിലുള്ള തെരഞ്ഞെടുപ്പ് ചുമതല പാർട്ടി ഏൽപ്പിച്ചിരിക്കുന്നതാണ്. ഇത് മാത്രം വേണ്ട നടക്കാൻ കഴിയില്ല. അതുകൊണ്ടാണ് ഞാൻ മാധ്യമങ്ങളെ ഞാൻ റെസ്പെക്റ്റ് ചെയ്യുന്നു. ഇന്ന് മാധ്യമങ്ങൾ ഉയർത്തിയ ചില ചോദ്യങ്ങളുണ്ട്. അതായത് മാത്യു കുഴൽനാടൻ്റെ റിസോർട്ട് അനധികൃതം, ഭൂപതിവ് ചട്ടം ലംഘിച്ചു, അതിന് തെളിവ് കിട്ടി എന്നടക്കം പറയുമ്പോൾ ഞാൻ പറയുന്നത്, ഞാൻ അതിനെല്ലാം മറുപടി പറയാം. പക്ഷേ എന്നും എന്നെ ഇതിലേക്ക് വലിച്ചഴിച്ച് നിങ്ങൾ നിർത്തരുത്. നിങ്ങൾ പറയൂ, ചോദ്യം നമ്പർ 1 എന്താണ്, ചോദ്യം നമ്പർ 2 എന്താണ്, ചോദ്യം നമ്പർ 3. അത് കേരളത്തിലെ പൊതുസമൂഹത്തിന് മുമ്പിൽ നിങ്ങൾ ഡിസ്പ്ലേ ചെയ്യുക. ഞങ്ങൾക്ക് മാത്യു കൊള്ളാണ് ചോദിക്കാനുള്ള ചോദ്യങ്ങൾ ഇതാണ്. ഞാൻ വന്നിരിക്കാം. ഐ വിൽ ഗീവ് യു ദ ആൻസർ ഇഫ് ഇറ്റ് ഈസ് സാറ്റിസ്ഫാക്ടറി ആണോ അല്ലയോ എന്ന് ജനം വിലയിരുത്തട്ടെ. നാളെ പരിശോധനയ്ക്ക് വരുന്നത് ദേ ആർ മോസ്റ്റ് വെൽക്കം. എൻ്റെ അപ്പനപ്പൂപ്പന്മാരായിട്ടുള്ള പിതൃസ്വത്താണ്. ഞാനവിടെ എൻ്റെ വീട്, എനിക്ക് വീട്ടിൽ പണ്ട് കാലത്തെ ആ തണ്ടിയപ്പരം തൊഴുത്തും ഉണ്ടായിരുന്നു. ഇപ്പോൾ പശുക്കളില്ലാത്തതുകൊണ്ട് ആ തൊഴിൽ മാറ്റി, ഞാനത് ആളുകളെ കാണാൻ പറ്റുന്ന ഒരു ഓഫീസാക്കി മാറ്റിയെന്നേ ഉള്ളൂ. അത് ഓഫീസാക്കി മാറ്റാൻ കാരണം കോവിഡിൻ്റെ കാലഘട്ടത്തിൽ എൻ്റെ മുതിർന്ന നേതാക്കന്മാർ തന്നെ പ്രായമുള്ള ആളുകൾ വീട്ടിലുണ്ടെങ്കിൽ നിങ്ങൾ പുറത്ത് കാണുന്നതാണ് നല്ലതെന്ന് പറഞ്ഞുകൊണ്ട് ഒരു ഓഫീസ് സൗകര്യം ഉണ്ടാക്കിയതാണ് അവിടെ. അത് വന്ന് പരിശോധിക്കണമെങ്കിൽ പരിശോധിക്കട്ടെ, നോക്കട്ടെ. ദേ ആർ മോസ്റ്റ് വെൽക്കം. റവന്യൂവിൻ്റെ ആര് വേണമെങ്കിലും വന്നോട്ടെ, അളന്നോട്ടെ. പക്ഷെ ഒറ്റ അഭ്യർത്ഥന ഉള്ളൂ, വളരെ പ്രായം ചെന്ന എൻ്റെ അമ്മ വീട്ടിലുണ്ട്, അവരെ മാത്രം ബുദ്ധിമുട്ടിക്കരുത് എന്ന് മാത്രം എനിക്കൊരു അഭ്യർത്ഥന. അല്ല, ഞാൻ പറഞ്ഞില്ല അങ്ങനെ 1-2 അങ്ങനെ ഇടയ്ക്കിടയ്ക്ക് പറ്റില്ല. ദിസ് ക്വസ്റ്റ്യൻസ് യു പോസ്റ്റ് ഇറ്റ് ബിഫോർ ദ പബ്ലിക്. മാത്യു കുഴൽനാടനോട് മാധ്യമങ്ങൾ ചോദിക്കുന്ന അതിൽ നിങ്ങൾക്ക് തെളിവ് കിട്ടിയ കാര്യങ്ങൾ, നമ്പർ 1, നമ്പർ 2, നമ്പർ 3. ഐ വിൽ കം ഫോർ വൺസ്. ഉത്തരം പറയാൻ വേണ്ടി ഒരു വട്ടം വരും, പക്ഷേ ചോദ്യങ്ങൾ ചോദിക്കാൻ വേണ്ടിയും ഒരു വട്ടം വരും. പക്ഷേ ഞാൻ ചോദിച്ച ചോദ്യങ്ങൾക്ക് ഉത്തരമുണ്ടോ നിങ്ങൾ അവരോടുകൂടി ചോദിക്കണം. അല്ല, ഞാൻ പറഞ്ഞു, ഞാനൊരു പേര് സജസ്റ്റ് ചെയ്യുന്നേ ഉള്ളൂ. റെസ്പോൺസിബിൾ ആയിട്ടുള്ള ആരെങ്കിലും വരുന്നുണ്ടെങ്കിൽ ഐ ഡോണ്ട് മൈൻഡ്, റെസ്പോൺസിബിൾ ആയിട്ടുള്ള ആരെയും വരണം. പക്ഷേ ചോദ്യങ്ങൾ ഷുഡ് ബി പബ്ലിഷ്ഡ് ഇൻ അഡ്വാൻസ്. കാരണം വെറുതെ വന്നിരുന്ന് ഈ അരമണിക്കൂർ തല്ലു പിടിക്കാനും ഒരു മണിക്കൂർ തല്ലു പിടിക്കാനും ഒച്ചയെടുക്കാനും അങ്ങോട്ടും കൂടെ ഒച്ചയെടുക്കാനൊന്നുമില്ല. എനിക്ക് വിശദീകരിക്കേണ്ടത് കേരളത്തിലെ പൊതുസമൂഹത്തിന് മുമ്പിലാണ്, ജനങ്ങൾക്ക് മുമ്പിലാണ്. നിങ്ങൾ ആ ചോദ്യം ജനങ്ങൾക്ക് മുമ്പിൽ വെക്ക്. ഐ വിൽ കം ആൻഡ് ആൻസർ. ഓക്കെ, താങ്ക് യു.